ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എസ് ജെ സൂര്യ, ബിശാൽ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തി വെള്ളിയാഴ്ച തിയേറ്ററോട്ട് എത്തിച്ചിട്ടുള്ളത് മാർക്കാനഡി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ഈ സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന മാർക്കാനഡി എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യ വീട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ മറികടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏകദേശം മാർക്ക് ആന്റണി എന്ന് പറഞ്ഞ സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുമ്പോൾ ചിത്രം 3 ദിവസം കൊണ്ട് ഗ്ലോബലി 43 കോടി രൂപ മറികടന്നിരിക്കുകയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കാം. ചിത്രത്തിൻ്റെ ഇന്നത്തെ കളക്ഷൻ മാത്രം ഏകദേശം 5 മുതൽ 7 കോടി രൂപ വരെയാണെന്നാണ് പറയാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ചിത്രം വെറും 4 ദിവസം കൊണ്ട് തന്നെ 50 കോടി കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയാൻ സാധിക്കുക. ഒരു വേൾഡ് വൈഡ് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ലിസ്റ്റിൽ ഇതിനോളം തന്നെ ഈ സിനിമ ഇടം പിടിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ ഏറ്റവും കൈയുടെ അർഹിക്കുന്ന എസ് ജെ സൂര്യയുടെ കഥാപാത്രം, അതോടൊപ്പം തന്നെ മാർക്ക് ആന്റണി തുടങ്ങിയ 2 കഥാപാത്രമായിട്ട് ചിത്രത്തിൽ വിശാലിന്റെ അഴിഞ്ഞാട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു ജയിലർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം തമിഴ് സിനിമാ പ്രേമികൾ ഏറ്റെടുക്കുന്ന ഒരു സിനിമയായിട്ട് മാറിയൊക്കെയാണ് മാർക്ക് ആന്റണി എന്ന് പറയുന്ന സിനിമ. ഒരു സയൻസ് ഫിക്ഷൻ ടൈം ട്രാവൽ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്കും പ്രത്യേകിച്ച് യൂത്തിനെ ആഘോഷമാക്കാനുള്ള പരിവത്തിനാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ആദിക് രവിചന്ദ്രനാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ചിത്രത്തിൻ്റെ വരും ദിവസങ്ങളിലെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടാവും.